സ്നേഹവന്ദനത്തെയറിയിക്കുകയാണ്. സാമൂഹ്യ തിന്മകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പലവിധത്തിലുള്ള ആസക്തികൾ നമ്മെ കീഴടക്കി കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ സ്വാതന്ത്ര്യമില്ലാതെ അസമാധാനത്താലും ജീവിക്കുന്ന ഒരു സാഹചര്യം. ഞങ്ങളെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യവും സമാധാനം ലഭിക്കാൻ കൊണമിടയായിത്തീരും. വെട്ടിയാർ PMG സഭയുടെ ആഭിമുഖ്യത്തിൽ
ഇവിടിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്നേഹ ക്രിസ്തുവിന്റെ സ്നേഹ സന്ദേശ യാത്രയുമായാണ് ഞങ്ങൾ ഇന്ന് പകൽവെളി ഇവിടെ ആയിരിക്കുന്നത് ഏവരെയും ഈ സുശ്രൂഷയുടെ ഭാഗമായി ഏവരെയും ഞങ്ങൾ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം സ്വർഗ്ഗപിതാവേ നല്ല സമയത്തിന് ആ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ് ശേഷാല ഈ ദേശത്ത് ഞങ്ങൾ എത്തിച്ചേരുവാണ്ടക്കൊണ്ടും ഇടയായല്ലോ വിവിധ തരത്തിലുള്ള തിന്മകൾ നിറഞ്ഞ ഈ ലോകത്തിന്മേൽ സ്വാതന്ത്ര്യം എങ്ങനെ ലഭിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ കർത്താവിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യവും സമാധാനത്തെയോ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു തുറന്നടക്കുന്ന ശുശ്രൂഷകൾക്കായി സ്തോത്രം അത് ഏറ്റവും അനുഗ്രഹമായി തിരുവോദ്യം സഹായിക്കണേ ബഹുമാന ദൈവദാസന്മാർ ശക്തമായെടുത്ത് ഉപയോഗിക്കണം കർത്താവെ കേൾക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിലും അത് മാനസാന്തരത്തിനും നന്മയ്ക്കും അനുഗ്രഹത്തിന് കാരണമാക്കുന്നതിനായി സ്തോത്രം നിങ്ങളുടെ നാമത്തിൽ തുടർന്നുള്ള ശുശ്രൂഷയെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥകനായ സ്തോത്രം സകലമൗത്തും പിതാവിനെ യേശുദിന് നാമ തന്നെ ആമേൻ ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ് വെട്ടിയാർ പി എം ജി ചർച്ചിന്റെ നേതൃത്വത്തിൽ രാവിലെ മുതൽ പല സ്ഥലങ്ങളിലായിട്ട് ലഹരി മദ്യപാനാസക്തി തുടങ്ങിയ വിഷയങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ബോധവൽക്കരണ റാലിയാണ് ഇന്ന് ഇവിടെ എത്തുവാനിടയായി തീർന്നത് പ്രിയമുള്ളവരെ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തത്ര മോശമായ ഒരു കാലഘട്ടത്തിലേക്ക് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന് അനേക സ്കൂളുകൾ ലഹരിമാഫിയയുടെ പിടിയിൽ അമർന്നിരിക്കുന്നതായിട്ട് നമ്മൾക്ക് പത്രവാർത്തകളിൽ കാണുവാനായിട്ട് കഴിയും ഏതൊരു അപ്പനും അമ്മയ്ക്കും ഒരു കുഞ്ഞുണ്ടായാൽ ആ അപ്പനും അമ്മയ്ക്കും ഒരു ആഗ്രഹമുണ്ട് ഒരു പ്രതീക്ഷയുണ്ട് ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഞാൻ വൃദ്ധയാകും അല്ലെ വൃദ്ധനാകും അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് പഠിപ്പിച്ചതായ ഈ കുഞ്ഞ് എന്റെ പ്രായാധിക്യത്തിൽ എനിക്കൊരു ആശ്വാസമായിരിക്കും എനിക്കൊരു തണലായിരിക്കും എനിക്കൊരു സമാധാനമായിരിക്കും എന്ന് പറഞ്ഞാണ് ആ ഒരു ചിന്തയോടുകൂടിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്നാൽ നമ്മുടെ പ്രതീക്ഷകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ പല പ്രതീക്ഷകളും അസ്ഥാനത്താകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കാരണം അനേക കുഞ്ഞുങ്ങൾ ലഹരി മാഫിയയുടെ പിടിയിലായി ലഹരിക്കടിമയായി മാതാപിതാക്കൾക്ക് മാത്രമല്ല ദേശത്തിനും സമൂഹത്തിനും കൊള്ളരുതാത്തവരായി അധർമ്മം പ്രവർത്തിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു ഈ ലഹരിക്കെതിരെ ഈ മദ്യപാനത്തിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗത്തിനെതിരെ പല സ്ഥലങ്ങളിൽ ബോധവൽക്കരണങ്ങൾ നടത്തുന്നുണ്ട് പക്ഷേ ഒരു സൈഡിൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറു സൈഡിൽ ബോധവൽക്കരണത്തിന് ഞെട്ടിച്ചുകൊണ്ട് ലഹരി മാഫിയയുടെ ലഹരിക്കടിമയാകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് തലത്തിലുള്ളതായ ബോധവൽക്കരണത്തിനെതിരെ പിടിച്ചു കെട്ടാൻ കഴിയാത്തത് ഗവൺമെന്റ് പല പരിപാടികൾ ചെയ്യുന്നുണ്ട് പക്ഷേ ഈ മദ്യപാനത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഗവൺമെന്റാണ് അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നാൽ ഇതിന് ശാശ്വതമായൊരു പരിഹാരം എങ്ങനെ വരുത്തുവാൻ കഴിയും നമ്മുടെ രാജ്യം നമ്മുടെ ലോകം ഇരുട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്നതായ കൊച്ചു കേരളം മനോഹരമായ കേരളം ലഹരി മാഫിയയുടെ ഇരുട്ടിന്റെ കരാള ഹസ്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്ന് ആരെ രക്ഷിക്കും പ്രിയമുള്ളവരെ അവരെ രക്ഷിക്കുവാനുള്ള മാർഗമാണ് സുവിശേഷ മാർഗം സുവിശേഷത്തിന് എങ്ങനെ വ്യക്തികളെ രക്ഷിക്കുവാൻ കഴിയും സുവിശേഷത്തിന് എങ്ങനെ തലമുറകളെ രക്ഷിക്കുവാൻ കഴിയും സുവിശേഷത്തിന് എങ്ങനെ തലമുറകളെ രക്ഷിക്കുവാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവ് നോക്കുക ഇന്നും അനേക കൊടും ഭീകരരായിരുന്ന കുറ്റവാളികൾ ജയിലിൽ കിടക്കുന്ന അനേക ആയിരക്കണക്കിന് കുറ്റവാളികൾ ഇന്ന് സുവിശേഷം കേട്ട് സമൂഹത്തിന് കൊള്ളാവുന്നവരായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരുന്ന അവർ ഇന്ന് സുവിശേഷത്തിന്റെ രക്താക്കളായി സമൂഹത്തിന് കൊള്ളാവുന്നവരായി ജീവിക്കുവാനുള്ള കാരണം ഈ സുവിശേഷമാണ്
എന്താണ് സുവിശേഷത്തിന്റെ പ്രത്യേകത എന്നറിയാമോ? നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്, ടിവിക്കാത്ത പല ന്യൂസുകൾ കേൾക്കാറുണ്ട്, പക്ഷെ അതിനകത്തൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത സുവിശേഷത്തിനകത്തുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ യേശുക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വചനം ആത്മാവും ജീവനുമാകുന്നു. പ്രിയമുള്ളവരെ, ഈ സുവിശേഷത്തിനകത്തൊരു ആത്മാവുണ്ട്, സുവിശേഷത്തിനകത്തൊരു ജീവനുണ്ട്. അതാണ് ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത. ഒരു വ്യക്തി സുവിശേഷം കേൾക്കുമ്പോൾ ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിക്കിടെ ജീവിതത്തിൽ ചേഞ്ച് വരുത്തുവാൻ, ആ വ്യക്തിയുടെ സ്വഭാവത്തെ ചേഞ്ച് വരുത്തുവാൻ ഈ സുവിശേഷത്തിന് കഴിയും. എന്തുകൊണ്ട് കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഒരു വാക്യം പറയുന്നുണ്ട്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വാക്യം ഒരിക്കൽ കൂടി ഞാൻ വായിക്കുകയാണ്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. യേശുക്രിസ്തുവിന്റെ വരവിന് തൊട്ടു മുന്നോടിയായിട്ട് സ്നാപക യോഹന്നാൻ എന്നറിയപ്പെടുന്നതായ ആ വ്യക്തി വന്നു. ആ വ്യക്തി വന്നു വെളിച്ചത്തെ കുറിച്ച് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു. ആ വ്യക്തി പറയുന്നുണ്ട്, യോഹന്നാൻ സ്നാപകൻ വെളിച്ചമല്ല, എന്നാൽ വെളിച്ചത്തെ കുറിച്ച് സാക്ഷ്യം പറയാൻ വന്നു. ആ വെളിച്ചം ആരാണ്? യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ യേശു ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. പ്രിയമുള്ളവര്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുവാൻ ഈ സത്യ വെളിച്ചമായ യേശു ക്രിസ്തുവിന് കഴിയും. അതിന്റെ കുലമെന്നോ ഇന്ന ജാതിയെന്നോ ഇന്ന വർണ്ണമെന്നോ ഉള്ള വ്യത്യാസമല്ല, ഇന്ന ജാതി എന്ന വ്യത്യാസമല്ല, ഏത് മനുഷ്യന്റെയും ജീവിതത്തിൽ പ്രകാശം കൊണ്ടുവരുവാൻ, ഏത് മനുഷ്യനെയും പ്രകാശമുള്ളവനാക്കി മാറ്റുവാൻ സുവിശേഷത്തിന് കഴിയും. അതിന്റെ ഒരു തെളിവ് സുവിശേഷത്തിൽ അനേക സ്ഥലങ്ങളിൽ അനേക സംഭവങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിലൊരു സംഭവം ഇപ്രകാരമാണ്. ലൂക്കോസ് എന്ന് പറയുന്ന സുവിശേഷകൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ 8-ാമത്തെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം എങ്ങനെയാണ്? ഗദരാന എന്ന് പറയുന്നതായ ഒരു ദേശമുണ്ട്, ഗദരദേശം. ആ ഗദരദേശത്ത് ഒരു മനുഷ്യനെ വിശുദ്ധ ഭേദപക്ഷി എപ്രകാരമാണ് പരിചയപ്പെടുത്തുന്നത്? ആ മനുഷ്യൻ ജീവിതം തകർന്നു പോയതായ മനുഷ്യൻ. ആ മനുഷ്യനിപ്പോൾ പാർക്കുന്നത് കല്ലറയ്ക്കുള്ളിലാണ്. കാരണം ആ മനുഷ്യന്റെ ഉള്ളിൽ അനേക പൈശാചിക ശക്തികൾ കുടിയിരിക്കുന്നതിനാൽ, അനേക പൈശാചിക ശക്തികൾക്ക് ഈ മനുഷ്യൻ അടിമയായി പോയതിനാൽ ആ മനുഷ്യനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് പുറത്താക്കി, സ്വന്തം ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കി. ആ മനുഷ്യൻ ഇന്ന് ആ ഗ്രാമത്തിൽ ഒരു തീരാ വേദനയാണ്. ആ മനുഷ്യൻ ഇന്ന് ആ കുടുംബത്തിനൊരു തീരാ വേദനയായി, ആ സമൂഹത്തിനും ആ ഗ്രാമത്തിനും ഒരു ഭയപ്പാടായി ജീവിച്ചു വരുന്നതായ മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതം മുഴുവൻ തകർന്നു. അമ്പേ, ആ മനുഷ്യന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു. എങ്ങനെയെങ്കിലും മരിച്ചാൽ മതിയെന്നുള്ളൊരവസ്ഥയിൽ അനേക പ്രാവശ്യം ആ മനുഷ്യൻ ആത്മഹത്യയ്ക്ക് വേണ്ടി മുതിർന്നതായ മനുഷ്യൻ. അനേക പ്രാവശ്യം കല്ലുകളെടുത്ത് സ്വന്തം ശരീരത്തെ ഇഞ്ചിഞ്ചായി ചതച്ചുകൊണ്ടിരുന്നതായ മനുഷ്യൻ, ആർക്കും വേണ്ടാത്തതായ മനുഷ്യൻ, ജീവിതം ഇരുളായി പോയതായ, സ്വപ്നങ്ങൾ തകർന്നു പോയതായ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയതായ, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിച്ചതായ, മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആത്മഹത്യയ്ക്ക് പലപ്പോഴും തയ്യാറായ ആ മനുഷ്യൻ, ആ മനുഷ്യനെ ആർക്കും വേണ്ട. ആ മനുഷ്യനെ പ്രസവിച്ച് വളർത്തിയ അമ്മയ്ക്ക് വേണ്ട, പ്രസവിച്ചത് ജനിപ്പിച്ച അപ്പന് വേണ്ട, അവൻ അന്ന് വരെ ജനിച്ചതായ അവന്റെ സ്നേഹിതർക്ക് അവനെ വേണ്ട. കാരണം അവന്റെ ജീവിതം ഇരുട്ടിലേക്ക് കടന്നുപോയി. എന്നാൽ ആ വിശുദ്ധ ഭേദപ്രസവത്തിലും സന്തോഷ വാർത്തയുണ്ട്. സ്വന്തം പ്രസവിച്ച അമ്മയ്ക്ക് പോലും വേണ്ടാത്ത, ജീവിതം തകർന്ന് പരിപ്പണമായി പോയ, ആത്മഹത്യ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിച്ചതായ, ആർക്കും വേണ്ടാത്ത ആ മനുഷ്യനെ തേടി ഒരു മനുഷ്യൻ കടന്നു വന്ന്, അത് വേറാരുമല്ല അവന്റെ സൃഷ്ടാവായ യേശു ക്രിസ്തു തന്നെയാണ് കടന്നു വന്നത്. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ തകർന്നു പോയ വ്യക്തിയാണോ, അതോ നിങ്ങൾ ഇനിയും പലപ്പോഴും ആത്മഹത്യയാണ് നല്ലതെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണോ, എന്നാൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എന്നെ തേടി വരാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല എന്നുള്ള ചിന്തയാണോ, എന്നാൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. പെറ്റമ്മ പോലും നിങ്ങളെ ഉപേക്ഷിച്ചാലും നിങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ യേശു സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇന്നും ഈ സുവിശേഷത്തിന്റെ പ്രഘോഷണത്തിലൂടെ കടന്നു വരുവാൻ ഇടയായി തീർന്നത്. ജീവിതത്തിൽ നിരാശയാണോ?
ജീവിതത്തിൽ മടുപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്നത് നിങ്ങളെ സഹായിക്കുവാൻ യേശുക്രിസ്തു നിങ്ങളുടെ അടുക്കൽ ഉണ്ട് ഈ യേശുക്രിസ്തു എങ്ങനെയാണ് സഹായിക്കുന്നത് ആ ഗദരേന്റെ ദേശത്തെ ഈ ജീവിതം തകർന്ന് പരിപ്പണമായി പോയതായ വസ്ത്രം പോലും ധരിക്കാതെ സുബോധം നഷ്ടപ്പെട്ട സ്വപ്നമെല്ലാം തകർന്ന മരണം മാത്രം ശ്രമിച്ചുകൊണ്ട് കടന്ന ആ മനുഷ്യന്റെ അടുക്കിലേക്ക് യേശുക്രിസ്തു കടന്നു വന്നു ആ മനുഷ്യനോട് യേശുക്രിസ്തു കണ്ടപ്പോൾ തന്നെ യേശു ആ മനുഷ്യനുള്ള പൈശാചിക ശക്തികളെ പുറത്താക്കിക്കൊണ്ട് പറഞ്ഞു ആ മനുഷ്യനെ നിന്നെ കടക്കരുത് ആ മനുഷ്യനെ തകർന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ തകർത്ത് വാരിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യന്റെ ജീവിതം നരക തുല്യമാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പൈശാചിക ശക്തികളെ യേശുക്രിസ്തു ആ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അന്ന് മോചനം പ്രാപിക്കുവാനിടയായി തീർന്നു പ്രിയമുള്ളവരെ നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എന്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാൻ കഴിയും എന്റെ ജീവിതത്തിൽ ഇതേപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പൈശാചികമായിട്ടുള്ള അതിശക്തമാറിയ ഒരു ആത്മാവിന്റെ പിടിയിൽ അകപ്പെട്ടു പോയതായ ഒരു വ്യക്തിയായിരുന്നു ഞാനും എന്റെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവരും അതിന്റെ പരിണിത ഫലമായി ആണുങ്ങളൊക്കെ 50 വയസ്സ് തികയ്ക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരുന്നു എന്നും ദാരിദ്ര്യത്തിന്റെ പടികുടിയിൽ എന്നും പട്ടിണിയിലും എന്നും പ്രയാസത്തിലും ജീവിച്ച് നരക തുല്യമായ ജീവിതം നയിക്കേണ്ടി വന്നു ഇടിഞ്ഞ വീടെന്ന് പൊറിയാറായ വീട്ടിൽ താമസിച്ചുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചു വന്ന ഞാൻ 9 വർഷം അനാഥാലയത്തിലാണ് ഞാൻ വളർന്നു വന്നത് അതിന്റെ കാരണം എന്തെന്നറിയാമോ എന്റെ കുടുംബത്തെ തകർത്ത് വാരിക്കൊണ്ടിരുന്ന നരകതുല്യമായി നശിപ്പിച്ചുകൊണ്ടിരുന്ന ചില പൈശാചിക ശക്തികൾ ഞാൻ പോലും അറിയാതെ കുടുംബത്തിൽ വ്യാപരിക്കുന്നുണ്ടായിരുന്നു എന്റെ 2 ചേട്ടന്മാർ നിത്യം രോഗികളായി ക്യാൻസർ രോഗം പല പല രോഗങ്ങളാൽ അടിമയായി പൊയ്ക്കൊണ്ടിരുന്ന ഒരവസരത്തിൽ ഒരു ദിവസം ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി ആ ബൈബിള് വായന എന്നെ കൊണ്ട് എത്തിച്ചത് എവിടെയാണെന്നറിയാമോ ആ ബൈബിള് വായന ഞാൻ പോലും അറിയാതെ എന്റെ ജീവിതത്തിൽ നിന്നും എന്റെ കുടുംബത്തെ തകർത്തുകൊണ്ടിരുന്ന എന്റെ സഹോദരങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരുന്ന ഓരോരോ പൈശാചിക ശക്തികൾ തകർന്ന് വീഴുവാൻ ഇടയായി തീർന്നു അതിന്റെ പരിണിത ഫലം എന്താണെന്നറിയാമോ എന്റെ കുടുംബത്തിൽ നിന്നും എന്റെ മാതാ ഉൾപ്പെടെയുള്ള ഭീകരമായ രോഗങ്ങളായി എന്റെ അമ്മ ഉൾപ്പെടെ രോഗിയായിരുന്ന എന്റെ സഹോദരങ്ങൾ രോഗികളായിരുന്ന ഏത് നിമിഷം മരണത്തെ കാത്തുകൊണ്ടിരുന്ന അവരുടെ ബന്ധനങ്ങൾ അവർ പോലും അറിയാതെ അവരുടെ മേലുള്ള പൈശാചിക ബന്ധനങ്ങളെ യേശു തകർത്ത് നശിപ്പിച്ചതിന്റെ പരിണിത ഫലമായി ഇന്നും എന്റെ അമ്മ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഈ മണ്ണ് മൺമറഞ്ഞ ലോകത്തിലോട് മാറിപ്പോകേണ്ടത് എന്റെ അമ്മ ഇന്നും 84 വയസ്സോളമുണ്ട് ആരോഗ്യമല്ല ഇന്നും ഇരിക്കുന്നു എന്റെ ക്യാൻസർ വന്ന ചേട്ടനും മേലെ ചേട്ടൻ എപ്പോഴും അസുഖമായിരുന്നു അവരൊക്കെ ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ ഞങ്ങളെ വേറെ ആരും സഹായിച്ചതല്ല ബന്ധുക്കാർ സഹായിച്ചതല്ല രാഷ്ട്രീയക്കാർ സഹായിച്ചതല്ല ഞങ്ങളെ സഹായിക്കുവാൻ ആരുമില്ലാത്ത സമയത്ത് തിരിഞ്ഞു നോക്കുവാൻ ആരുമില്ലാത്ത സമയത്ത് ഞങ്ങളുടെ സൃഷ്ടിതാവായ ദൈവം തമ്പുരാൻ രക്ഷകനായ യേശു എന്നെ തേടി വന്നതിന്റെ പരിണിത ഫലമായി ഇന്ന് ഞങ്ങൾ ഐശ്വര്യത്തോടെ ദേശത്തിൽ അനുഗ്രഹത്തോടെ ജീവിക്കുന്നു പ്രിയമുള്ളവരെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് നിങ്ങൾ നേരിടുന്നത് സാമ്പത്തികമായി പുരോഗമനമില്ലാതെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ മക്കൾ അനുഭവിക്കാൻ കഴിയാതെ ആ പൈസ ചോരുന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ കുടുംബമായിരിക്കുന്നത് തലമുറകൾ മക്കൾ വഴിതെറ്റി പോകുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ആയിരിക്കുന്നത് കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടിയിട്ടും ഒരു തലമുറയ്ക്ക് ഉയർച്ചയില്ല ഒരു പുരോഗമനമില്ല എന്നുള്ളത് ഭാരം നിങ്ങൾ അലട്ടുന്നുണ്ടോ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങളെ വിടുവിക്കുവാൻ നസറായ യേശുവിന് കഴിയും കാരണം എന്തെന്നറിയാമോ അവൻ സകലത്തെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമാണ് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമായ യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്നതായ സത്യ വെളിച്ചമായ യേശുക്രിസ്തു നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നാൽ ഇന്ന് വരെയുള്ള നിങ്ങളുടെ കുടുംബത്തിലെ പൈശാചിക ശക്തികൾ ഇരുട്ടിന്റെ ശക്തിയുടെ ബന്ധനങ്ങൾ തകർന്നു വീഴുവാനിടയായി പോരും അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്ന ഒരു കാര്യമുണ്ട് പിശാചിന്റെ പ്രവൃത്തികളെ തകർക്കുവാൻ തന്നെയാണ് യേശുക്രിസ്തു കടന്നു വന്നത് പ്രിയമുള്ളവരെ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും പൈശാചിക ശക്തിയുടെ പ്രവർത്തനങ്ങളോ ഏതെങ്കിലും പൈശാചിക കെട്ടികളാണ് നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ നിങ്ങളുടെ മദ്യപാനത്തിന്റെ ശീലത്താൽ അടിമയുള്ള നിങ്ങളുടെ ഭവനത്തിൽ ആരെങ്കിലും ഉണ്ടോ രോഗത്തിന്റെ ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്ഷകനായി കർത്താവായി സ്വീകരിച്ച് യേശുവേ എന്നെ രക്ഷിക്കണമേ യേശുവേ എന്റെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ എന്ന് നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് യേശുവിനെ വിളിച്ചപേക്ഷിച്ച ഈ യേശു ഇന്ന് നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കും നിങ്ങളുടെ തലമുറകളെ രക്ഷിക്കും അനേക വ്യക്തിയുടെ സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനിട്ടുണ്ട് ഞങ്ങളുടെ തന്നെ പ്രാർത്ഥനയിൽ
സാക്ഷ്യം ഞങ്ങൾക്ക് പറയാനുണ്ട്. ആ യേശു എങ്ങനെയാണ് രക്ഷിക്കുന്നത്? യേശുവിന് ഒരു രൂപ കൊടുക്കണ്ട, യേശുവിന് ഒരു മെഴുകുതിര കത്തിക്കണ്ട, യേശുവിന് ഒരു ചന്ദനത്തിന് വേണ്ട. തകർന്നും നുറുങ്ങിയുമുള്ള ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടോ? ആരും സഹായിക്കുവാനില്ല എന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് യേശുവെ എന്നെ സഹായിക്കണമേ, യേശുവെ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, യേശുവെ എന്നെ രക്ഷിക്കണമേ, ഞാൻ എന്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി തരുന്നു, എന്റെ ഹൃദയത്തിൽ യേശുവെ വസിക്കണമേ എന്ന് നിങ്ങൾ ആയിരിക്കുന്ന ഇടത്തിരുന്നുകൊണ്ട് നിങ്ങൾ വിളിച്ച് യേശുവിനോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ഏത് രോഗത്തിന്റെ ബന്ധനമാണെങ്കിലും, നിങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ ബന്ധനമാണെങ്കിലും ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് അതിനകത്ത് വിടുതൽ ഉണ്ടാകുവാനിടയായി തീരും. ഇങ്ങനെയുള്ള രോഗസൗഖ്യവും ഭൂതകൃത്യങ്ങളിൽ നിന്ന് മാത്രമല്ല വിടുതൽ വരുന്നത്, പിന്നെയോ യേശുക്രിസ്തു തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണെന്നറിയാമോ? യേശുക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഏതൊരു മനുഷ്യനും അവന്റെ അവസാനം മരണമാണ്. മരണം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ അവസാനമല്ല, മനുഷ്യന്റെ ശരീരത്തിന്റെ അവസാനമാണ് മരണം. പക്ഷെ അവന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവും പ്രാണനും വെളി വരുമ്പോൾ ഈ ആത്മാവും പ്രാണനും എങ്ങോട്ടാണ് പോകുന്നത്? പ്രിയമുള്ളവരെ, മരണശേഷം ഒരു ജീവിതമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് കുലത്തിൽപ്പെട്ടവരാണെങ്കിലും മരണാനന്തര കർമ്മങ്ങൾ, മരണാനന്തര പൂജകൾ, നേർച്ചകൾ, കാഴ്ചകളൊക്കെ കഴിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? മരിച്ചുപോയ എന്റെ പരേത ആത്മാവിനൊരു മോക്ഷം കിട്ടുവാൻ, അദ്ദേഹത്തിന് രക്ഷ കിട്ടുവാൻ നമ്മൾ പൂജകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ വിശുദ്ധ വേദപുസ്തകമായ ദൈവത്തിന്റെ വചനമായ ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യന്റെ ആത്മാവിന് രക്ഷയ്ക്ക് വേണ്ടി ഏതൊക്കെ പൂജകൾ, നേർച്ചകൾ, കാഴ്ചകൾ, കർമ്മങ്ങൾ ചെയ്താലും ഒരു മനുഷ്യന്റെ ആത്മാവിനെ രക്ഷിക്കാൻ കഴിയത്തില്ല. കാരണം എന്തെന്നറിയാമോ? മനുഷ്യന്റെ ആത്മാവിന്റെ വില വളരെ വിലയേറിയതാണ്. മുഴു ലോകത്തെക്കാളും വിലയുണ്ട് ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില. അതിന്റെ വീണ്ടെടുപ്പ് ഒരുനാളും കഴിയത്തില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. കാരണം എന്താണെന്നറിയാമോ? അത്രത്തോളം വിലയാണ് ഒരു മനുഷ്യന്റെ ആത്മാവിന് ഉള്ളത്. എന്നാൽ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ മെയിൻ ലക്ഷ്യം എന്താണെന്നറിയാമോ? നമ്മുടെ പാപത്തിന് പ്രായച്ചിത്തം വരുത്തി, മനുഷ്യന്റെ ആത്മാവിന്മേലുള്ള പാപത്തെ നീക്കി, അവന്റെ പാപത്തെ ക്ഷമിച്ച്, അവന്റെ പാപത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ വേണ്ടിയാണ് യേശു വന്നത്. അങ്ങനെ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ തന്റെ അവസാനത്തെ തുള്ളി രക്തം വരെയും മനുഷ്യന്റെ പാപത്തിന്റെ മോചനത്തിനായി കാൽവരി ക്രൂശിൽ യേശു രക്തം ചിന്തി മരിക്കുവാനിടയായി തീർന്നു. എന്തിനു വേണ്ടി എന്നറിയാമോ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ സ്നേഹിതരെ, ഞാനും നിങ്ങളും നരകത്തിൽ പോകാതെ നമ്മുടെ പാപത്തിന് പരിഹാരം വരുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ അവസാനത്തെ തുള്ളി രക്തം വരെയും ചിന്തുവാനിടയായി തീർന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ നാശത്തുള്ളതായ സകല വ്യക്തികളെയും യേശു സ്നേഹിക്കുന്നു. നിങ്ങൾ ഒരാൾ പോലും നിങ്ങളുടെ ആത്മാവ് നരകത്തിൽ പോകുവാൻ, മോക്ഷം ലഭിക്കാതെ പോകുവാൻ യേശു ആഗ്രഹിക്കുന്നില്ല. അതിന്റെ കാരണം വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്, യേശു സകലത്തിന്റെ സൃഷ്ടാവാണ്. തന്റെ ഒരു സൃഷ്ടി പോലും നശിച്ചു പോകുവാൻ യേശുവിന് ഇഷ്ടമില്ല. നിങ്ങൾ യേശുവിനെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതിന്റെ കാരണം എന്തെന്നറിയാമോ? താൻ സകലത്തിന്റെ സൃഷ്ടാവാണ്. താൻ സകലത്തിന്റെ സൃഷ്ടാവായതുകൊണ്ട് നിങ്ങൾ നശിച്ചു പോകുവാൻ യേശുവിന് ആഗ്രഹമില്ല. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിതരായ ഈ നല്ലതായ ദേശനിവാസികളെ, യേശു ക്രിസ്തുവിനെ രക്ഷകനായി, യേശു ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ദാനം പാപത്തിന്റെ മോചനമാണ്. യേശുവെ, ഞാനൊരു പാപിയാണ്, എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, എന്നെ അങ്ങയുടെ രക്തത്താൽ കഴുകണമേ എന്നൊരു വ്യക്തി പറയുമ്പോൾ ആ വ്യക്തിയുടെ പാപം യേശു ക്ഷമിച്ചു കൊടുക്കും. അങ്ങനെ യേശുവിന്റെ രക്തത്താൽ പാപമോചനം കിട്ടിയതിനു ശേഷമാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ ശേഷക്രിയ ഒന്നും ചെയ്യണ്ട. ആ വ്യക്തി എവിടെ വേണമെങ്കിലും കുഴിച്ചിട്ടോട്ടെ. വേദപക്ഷം ഉറപ്പ് തരുന്നുണ്ട്, എഴുതുക, ഇന്ന് മുതൽ ക്രിസ്തുവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അത് അവർ വിശ്രമിക്കേണ്ടതാകുന്നു. യേശുക്രിസ്തുവിന്റെ രക്ഷകനായി കർത്താവായി ഉങ്ങൾ സ്വീകരിച്ച ഒരു വ്യക്തിയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തി നിശ്ചയമായിട്ടും സ്വർഗീയ പരദീസയിലേക്ക് പോകുമെന്ന് ദൈവത്തിന്റെ വചനമായ വേദപത്രത്തിൽ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു കൂടെയുള്ള ചലിക്കുന്ന രക്ഷ, യേശുക്രിസ്തു കൂടെയുള്ള ചലിക്കുന്ന വിടുകൾ ഈ ദേശനിവാസികൾക്ക് പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അതിന്റെ വാക്കും ചുരുക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളതായ ആ വ്യക്തി ആർ പി എം ജി ചർച്ചുമായി ബന്ധപ്പെടുക. അവരെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരുവാനിടയായി തീരും. ഒരു ബാക്കി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ദൈവം
പ്രദേശവാസികൾക്കായി പ്രാർത്ഥിക്കുകയാണ് ഇദേശ പ്രദേശവാസികളെ ദൈവം അനുഗ്രഹിക്കുമാറാകണമെന്ന് ഇദേശ പ്രദേശവാസികൾ രക്ഷിക്കപ്പെടുവാൻ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കുമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഇദേശ തന്നെയുള്ള പിതാവിന്റെ പുത്രനെയും പരിശുദ്ധ ആത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ